മുജാഹിദുകൾ നിങ്ങൾക്കൊരു ഭാഗ്യം. ആകാശത്തിലെ നക്ഷത്രങ്ങൾ നമുക്കൊരു കാവൽ പോലെ കേരള മുസ്ലിങ്ങൾക്ക് മുജാഹിദുകൾ ഒരു കാവല. എന്തേ കാരണോ? ഇപ്പൊ കേരളത്തിൽ നിന്ന് എല്ലാവരും അജ്ജിന് പോകുന്നുണ്ടല്ലോ. നിങ്ങൾക്കൊക്കെ അജ്ജിന് പോകാൻ പറ്റുന്നത് ഞങ്ങൾ അവിടെ ഭരിക്കുന്നോണ്ടാ സെലഫികള്. നേരെ മറിച്ച് ഇവരാണെങ്കിലോ ഈ സമസ്തയെ പെട്ടോലെങ്ങാനും എന്റെ പ്രിയപ്പെട്ടവരെ അറബിന്റെ എങ്ങാം ഭരണ ഏൽപ്പിച്ചുള്ള സ്ഥിതി എന്തറിയുന്നത് ഭയങ്കര ഇരിക്കട്ടോ. ഞാൻ ആലോചിച്ചിട്ട് എനിക്കൊരു ഒടുക്കവുമില്ല. റഹ്മത്തുള്ള കാസിമി മൂത്തടം നിന്നിട്ടൊരു മുസ്ലിയാരുണ്ട്. ഈ മുസ്ലിയാര് രണ്ട് കുപ്പി ഇത്തരമുള്ള കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്നു കോഴിക്കോട്. എന്നിട്ട് ആയിരക്കണക്കിനുള്ള ജനങ്ങളോട് പറയണം, നബീന്റെ മുടിയിട്ട വെള്ള, അത് സെനദുള്ള വെള്ള, ബെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വെള്ള, കൃത്യമായി റഹ്മത്തുള്ള വെറുതെ പറയുന്നല്ല. അതുകൊണ്ട് ഇത്തിരി പോകുന്ന ഒരു കുപ്പി വെള്ളത്തിന് 25,000 രൂപ. എത്ര? ഇത്തരമുള്ള ഒരു കുപ്പി വെള്ളത്തിന് 25,000 രൂപ. അങ്ങനെ രണ്ട് കുപ്പി വാവാട് ഉസ്താദിന്റെ കയ്യിൽ ഉണ്ടെന്ന ആവശ്യക്കാര് വാങ്ങാൻ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ? അതിലൊരു തന്ത്രമുണ്ട്, കേട്ടോളിട്ടോ, ശരിക്കും പഠിച്ചോളിയേ, ശരിക്കും മനസ്സിലായിക്കോളി. ഒരു ഉസ്താദ് ഞാന് നബീനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞുതരിക. നിങ്ങളെക്കാൾ കൂടുതൽ നബീനോട് ഇഷ്ടം ഉണ്ടാകേണ്ട ആർക്കാ? പറഞ്ഞിരുന്ന എനിക്കല്ലേ, അല്ലേ? ഞാനിപ്പോ തഹജ്ജുദ് നിസ്കരിക്കണ, നബി തഹജ്ജുദ് നിസ്കരിച്ച് നിങ്ങളോട് അറിഞ്ഞ ഞാനല്ലേ ആദ്യം തഹജ്ജുദ് നിസ്കരിക്കണ്ട്? നബീന്റെ മുടിയിട്ട വെള്ളത്തിന് പോരിശയും ബർക്കത്തുണ്ട്, ആ വെള്ളം വാങ്ങേണ്ടത് ഞാനല്ലേ, അല്ലേ? എന്താ റഹ്മത്തുള്ള കാസിമി ആ വെള്ളം വാങ്ങാത്ത? എന്താ വാവാട് മുസ്ലിയാരെ വാങ്ങാത്ത? റഹ്മത്തുള്ള കാസിമിക്ക് അറിയാം നിലമ്പൂരിൽ നിന്ന് പോരുമ്പോ അവിടുത്തെ പുഴയെന്ന് മുക്കിയ പച്ചള, അതെങ്ങനെ 25,000 കൊടുക്കുക? വെറുതെ ഒഴുകിപ്പോന്ന പുഴയെന്ന് മുക്കിയ വെള്ള, അത് മുടിയിട്ട വെള്ളമല്ല എന്ന് റഹ്മത്തുള്ള കാസിമിക്ക് അറിയാം. ഏ നിങ്ങൾ കേക്കണോ, ആ വെള്ളം എന്റെ കയ്യിൽ കിട്ടി വിചാരിക്ക. ഏത് ഒറിജിനൽ ആയിട്ട് നബീന്റെ മുടിയിട്ടു എന്ന് ഉറപ്പുള്ള വെള്ളം ഞാൻ എന്റെ രണ്ട് കിഡ്നിയും വിറ്റിട്ട് ആ വെള്ളം വാങ്ങും. കാസിമി വാങ്ങൂല, സുന്നികള് വാങ്ങൂല. കാരണം ഓർക്ക് ആ വിറ്റ് എങ്ങനെ ഉണ്ട് പിട്ടടിക്കാൻ തന്നെ നോക്കൂ. ഇവർക്ക് നബീന്റെ മുടിയിട്ട വെള്ളം കിട്ടി, നബീന്റെ മുടി കിട്ടിയ പോലെ അവസ്ഥ എന്താ? ഏഹ്, നിങ്ങൾ അതോടി ചിന്തിക്കണോ? മുടിയിട്ട വെള്ളം അപ്പൊ കിട്ടി, നബീന്റെ ഒരു പിടി മുടി കിട്ടിയ കാന്തപുരം എന്താകും? മുടി ചൂടാമന്നനാകായിരുന്നു കോടീശ്വരൻ. കോടികളുടെ ഇപ്പൊ തന്നെ എത്ര ആസ്തി ഉണ്ട്, മൂപ്പർക്ക് എന്നോർമ്മല്ല. പാവങ്ങളെ ചൂഷണം ചെയ്ത് തിന്നതാ അത്, ക്ഷമിക്കണം. അവ നബീന്റെ ഇനി ഇതുമൊക്കെ വെറും പച്ചള്ള 25,000 വിറ്റ റഹ്മത്തുള്ള കാസിമിനെ ജംസം കിണറിന്റെ ഉത്തരവായി തേൽപ്പിച്ചു. നിങ്ങൾ സങ്കല്പിച്ചു നോക്കി എന്തായിരിക്കും സ്ഥിതി. ഏയ്, ഇപ്പൊ മുജാഹിദുകളാണല്ലോണ്ട് നിങ്ങളും രക്ഷപ്പെട്ട്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സംസം വെള്ളം കിട്ടും. ഈ കാസിമി ഇങ്ങനാണെങ്കിലോ, കാസിമി പറയില്ലേ സംസാദ് ഹദീസ് ഇങ്ങോട്ട് ഉദ്ധരിക്കും സംസമിന്റെ പോരിശ. 1 ലിറ്റർ സംസത്തിന് 1 ലക്ഷം, 10 ലിറ്റർ കൊണ്ടുപോകണോ 10 ലക്ഷം കെട്ടിയച്ചോ? സംസം കിണർ നാക്കി തുടച്ചാൽ കേട്ടോ കൗമ് മുസ്ലിയാക്കന്മാരെ കയ്യിൽ കൊടുത്ത. അതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ APK സുന്നികൾ വരെ ദ്വേർക്കണ്ടെന്നറിയോ? നാദാ അജ്ജ് എന്നുള്ളൊരു കർമ്മം ചെയ്യാം മുജാഹിദിലെ കയ്യിൽ നിന്നോട്ടത്. ഞങ്ങൾ ഉസ്താദ്മാരെ കയ്യിൽ കൊടുത്ത 10 സെന്റ് ഹൈവേയിൽ വിറ്റാലും ഒരജ്ജ് ചെയ്ത് പോരാൻ പറ്റൂല. കാരണം വേറെ ഉണ്ട്, മക്കാം ഇബ്രാഹിം കാണേ 2 ലക്ഷം, അജിറുള്ള സ്വദ് മുത്തണേ 3 ലക്ഷം. കൗമിന്റെ കയ്യിലാണെങ്കിൽ സെലഫികളുടെ കയ്യിലായതുകൊണ്ട് അതിലൊന്നും ഒരു പ്രശ്നമല്ലേ. ഞങ്ങൾക്ക് അല്ല നൽകിയ സ്ഥാനം, റസൂൽ നൽകിയ സ്ഥാനം അത്ര തന്നെ, അത്ര തന്നെ.